ഇനി അടുത്തത് പായസം നൽകി ദേവിക്ക് ഗർഭചിഹ്നങ്ങൾ ഉണ്ടാകുന്ന നാടോടി രാമകഥകളിലെ സീതക്കളിയിലെ പാട്ട് നാവൂറ് പാട്ടാണ് ഞാനിവിടെ കൊണ്ട് പാടി കേൾപ്പിക്കാൻ പോകുന്നത്. ദശരഥനെ കഥകളെല്ലാം നിങ്ങൾക്കറിയാം. ഈ സമയങ്ങളിൽ കൗസല്യദേവിക്ക് പുത്രഭാഗ്യം ഉണ്ടാകുന്ന ആ ചരിതമാണ് ഇവിടെ വ്യാഖ്യാനിക്കുന്നത്. ഇത് രാമായണത്തിലില്ല, നാട്ടുരാമായണങ്ങളിലും സീതക്കളികളിലും രാമൻ ആട്ടത്തിലും ഇത് തെക്കൻ കേരളങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഉള്ള കലാരൂപത്തിൻ്റെ ഒരു ഭാഗമാണ്.
രാമൻ പിറന്നതും രാമൻ്റെ ചെവിയിൽ ഓതുന്ന സന്ദർഭമുണ്ട്. രാമൻ വിഷ്ണുവാണെങ്കിലും ഭൂമിയിൽ മനുഷ്യനായി പിറന്നതാണ്. അപ്പോൾ ആ മനുഷ്യത്വം ഉണ്ടാകും. ആ മനുഷ്യത്വത്തിന് വേണ്ടി ചെവിയിൽ, ഗ്രാമപ്രദേശങ്ങളിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ ചെവിയിൽ മൂളുന്ന പോലെ, പറയുന്ന പോലെ, പ്രാർത്ഥിക്കുന്ന പോലെ രാമൻ്റെ ചെവിയിലും പറയുന്ന സീതക്കളിയിലെ രാമനിലെ ചൊല്ലുകൾ ഇവിടെ ഒന്ന് അവതരിപ്പിക്കുന്നുണ്ട്. കണ്ടതും കേട്ടതും പറയണം, അച്ചും നുണയും പറയരുതേ. മുഖത്ത് ഭഗവതി വാഴ്ക, കണ്ണിൽ കാമൻ വാഴ്ക, നാവിൽ സരസ്വതി വാഴ്ക, കയ്യിൽ ലക്ഷ്മി വാഴ്ക, നെഞ്ചിൽ വീരൻ വാഴ്ക, അടിതൊട്ട് മുടിവരെ പരമശിവൻ വാഴ്ക, വിഷ്ണു വാഴ്ക. ഇതിൽ എല്ലാം അർത്ഥം നിങ്ങൾക്കറിയാം. അച്ച് ചിലർക്ക് അറിയില്ലെങ്കിൽ അച്ചും നുണയും പറയരുതേ, ഭയപ്പെടുത്തുന്ന വാക്കുകൾ മറ്റുള്ളവർക്ക് പറയരുത് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നമ്മുടെയൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ ചെവിയിലേക്ക് ഇങ്ങനെ കാതിലൊക്കെ ഒന്ന് മൂളിക്കൊടുക്കും. പല മത ആചാരപ്പെട്ടവർക്ക് ഈ ചടങ്ങുകൾ ഉണ്ട്.